പിറ്റേ ദിവസം രാവിലെ ഞങ്ങളുടെ കസിൻ്റെ ഒരു മനസ്സമ്മതത്തിന് പോവാ കേട്ടോ. ഇത് തലേ ദിവസം ടിറ്റിയസിൻ്റെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ്റെ ബാക്കി കേക്കാണ്. എന്താണെന്നറിയില്ല, നിങ്ങൾക്കറിയാലോ, യെല്ലോ ഈസ് മൈ ഫേവറേറ്റ് കളർ. എൻ്റെ ഫേവറേറ്റ് കളർ യെല്ലോ ആയതുകൊണ്ടല്ല കേട്ടോ, അവളുടെ ഫേവറേറ്റ് ഫ്ലേവർ മാംഗോ ആയതുകൊണ്ടാണ് മാംഗോ മേടിച്ചത്. ദേ മാംഗോ സാഗോ, ബ്രെഡ് പുഡിങ്. പിന്നെ ഇത് സ്ഥിരമാണല്ലോ, നമ്മുടെ അമ്മമാരൊക്കെ ഏതെങ്കിലും കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ അവിടുന്ന് എന്തേലും ഇത്തിരി മക്കൾക്ക് കൊണ്ട് തന്നില്ലേ സമാധാനമാവില്ല. ഐസ്ക്രീം ഇത്ര ദൂരത്തിൽ പറ്റത്തില്ല. നല്ല മഴയുള്ള സമയത്ത് ചക്കയുടെയും കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ മഴ ആസ്വദിക്കാൻ എന്തിഷ്ടമാണെന്നറിയോ? എനിക്കെന്നല്ല എല്ലാവർക്കും. പക്ഷെ മഴ എല്ലാവർക്കും ഒരുപോലെ അല്ല കേട്ടോ. ചിലർക്കൊക്കെ ഭയാനകം തോന്നും. സത്യം പറഞ്ഞാൽ എനിക്കും കുറച്ച് പേടിയൊക്കെ ഉണ്ട്. കാറ്റൊക്കെ വീശുമ്പോൾ ഈ വീട് കുറച്ച് പഴയതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് പേടിയോടെയും പ്രാർത്ഥനയോടെയൊക്കെ ആയിരിക്കുന്നത്. മഴ കുറച്ച് മാറിയപ്പം പടിഞ്ഞാപ്പുറത്തേക്ക് പോയി ചേച്ചിമിനെയും വലിയച്ഛനെയും കാണാൻ. ഈ കുട്ടി ഗ്ലാസ് കണ്ടോ? പണ്ട് ചെറുപ്പത്തിലെ ഇവിടെ വരുമ്പോൾ എനിക്ക് ചായയും കുടിവെള്ളമൊക്കെ തന്നിരുന്ന ഗ്ലാസ് ആട്ടോ. ഇപ്പം കണ്ടപ്പോൾ ഒരു നൊസ്റ്റ്. ഇവിടെയും കടയും ചായ ആയിരുന്നു, പക്ഷെ ഗോതമ്പടയായിരുന്നു കേട്ടോ. ദേ അങ്ങനെ ചായ കുടിച്ച് അടുക്കള ഭാഗത്ത് ഇറയത്തിരിക്കുമ്പോഴാണ് അവിടെ ഉണ്ണിക്കുട്ടനും ആദിയും അനുക്കുട്ടിയും പിന്നെ കേശുവൊക്കെ കൂടെ ഓടി നടന്ന് കളിക്കുന്നത് കണ്ട്. സത്യം പറഞ്ഞാൽ ഇവരെ കാണുമ്പം എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ആണ് കേട്ടോ എനിക്ക് റിമൈൻ ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും ചെറുത് അനുക്കുട്ടിയാണെങ്കിൽ ഞങ്ങളുടെ ഗ്യാങ്ങിൽ ഞാനായിരുന്നു ഏറ്റവും മൂത്തത്. ഉണ്ണിക്കുട്ടനും വിഷ്ണുവും ബിപിനും ഞാനും. അങ്ങനെ ഞങ്ങൾ 4 സംഘം, 3 ആണും 1 പെണ്ണും, സെയിം കോംബോ. ഇവരിങ്ങനെ കളിച്ച് ഓടി നടക്കുന്നത് കാണുമ്പോൾ സത്യം പറയാലോ, ഞങ്ങളുടെ ചൈൽഡ്ഹുഡൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ചേച്ചമ്മ പോയിട്ട് സൈക്കിൾ മറിഞ്ഞു വീണത് എടുത്തു വെക്കുകയാണ് കേട്ടോ. ചേച്ചമ്മയും എന്തൊക്കെയോ മനസ്സിൽ ആലോചിച്ച് നടക്കുകയായിരിക്കും. ആരെങ്കിലുമൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇവരെ പോലെ കുട്ടികളായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ആരും ഇല്ലല്ലോ, എല്ലാവരും വളർന്നു പോയല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ ആയിരിക്കും ഭാവം. എന്തൊക്കെയോ കൊച്ചു വർത്താനങ്ങൾ പറഞ്ഞു.